വിമാനവാഹിനി കപ്പലുകളെ പറ്റി നമുക്ക് ധാരാളം കേട്ടിട്ടുണ്ട്. ഏതൊരു നാവികസേനയുടെയും കരുത്തിന്റെയും അഭിമാനത്തിന്റെയും ഏറ്റവും വലിയ ഒരു പ്രതീകമാണ് അവർക്കുള്ള വിമാനവാഹിനികൾ. അനേകം പോർവിമാനങ്ങളുമായി അനേകം കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും ഹെലികോപ്റ്ററുകളുടെയും ഒക്കെ അകമ്പടിയോടെ കടലാഴങ്ങൾ താണ്ടുന്ന ഈ കടൽ രാജാക്കന്മാർ ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. വിമാനങ്ങൾ വഹിക്കുന്നു എന്നതിനപ്പുറം എങ്ങനെയാണ് ഈ വിമാനവാഹിനികൾ പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്താലോ? ശരി, ഇന്നത്തെ വിഷയം അതാകട്ടെ, വിമാനവാഹിനികളും അവയുടെ പ്രവർത്തനവും. നമസ്കാരം, ഞാൻ ഷാബു പ്രസാദ്. സയൻസ് കോർണറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ പൊതുവെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വളരെ നന്ദി, വളരെ സന്തോഷം. ഈ പിന്തുണ തുടർന്നും ഉണ്ടാകണം. വീഡിയോകൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി കമന്റ് ചെയ്യുക. ഇഷ്ടമുള്ളവർക്ക്, പ്രിയപ്പെട്ടവർക്ക്, വിദ്യാർത്ഥികൾക്ക്, വിജ്ഞാന കുതുകികൾക്ക് ഇത് എത്തിച്ചു കൊടുത്ത് ഷെയർ ചെയ്യുക. നാം വിഷയത്തിലേക്ക് വരുന്നു. വിമാനങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്നു എന്നതിനേക്കാൾ വിമാനവാഹിനികൾ എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഒഴുകുന്ന ഒരു വലിയ ടൗൺഷിപ്പ് തന്നെയാണ്. പോർവിമാനങ്ങൾ പാർക്ക് ചെയ്യുന്നു, പറന്നുയരുന്നു, ലാൻഡ് ചെയ്യുന്നു എന്നതിനേക്കാളൊക്കെ ഉപരി ആ വിമാനങ്ങൾ അതിൻ്റെ അകത്ത് റിപ്പയർ ചെയ്യുന്നു. അതിനാവശ്യമായ ഹാങ്ങറുകൾ, അതിനാവശ്യമായ വർക്ക്ഷോപ്പുകൾ, അതിനാവശ്യമായ ടെക്നീഷ്യന്മാർ, അതുപോലെ ആയുധങ്ങൾ 2500, 3000, 3500 അങ്ങനെ വിമാനവാഹിനിയുടെ വലിപ്പത്തിനനുസരിച്ചുള്ള നാവികർ, ഒരു പട്ടണം മുഴുവനും, ഒരു വലിയ സിറ്റി മുഴുവനും വൈദ്യുതീകരിക്കാൻ ആവശ്യമായ വൈദ്യുത ജനറേറ്ററുകൾ, അങ്ങനെ ഒരു അതിഭീമൻ ടൗൺഷിപ്പ് തന്നെയാണ് ഓരോ വിമാനവാഹിനിയും. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ഇതിന്റെ സാങ്കേതിക സങ്കീർണതകൾ എത്രത്തോളം വലുതായിരിക്കും എന്ന്. വിമാനങ്ങൾ പറന്നുയരുന്നതും ലാൻഡ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. വളരെ കിലോമീറ്ററുകളോളം നീളമുള്ള റൺവേയിലൂടെ കുറേ ദൂരം ഓടിയതിനു ശേഷം മാത്രമാണ് വിമാനത്തിന് പറന്നുയരാനുള്ള ലിഫ്റ്റ് ലഭിക്കുക. അതിനുശേഷമേ വിമാനത്തിന് പറന്നുയരാൻ കഴിയുകയുള്ളൂ. അതേപോലെ ലാൻഡ് ചെയ്യുമ്പോഴും റൺവേ തൊട്ടതിന് ശേഷം എത്രയോ ദൂരം ഓടിയതിനു ശേഷം മാത്രമേ അതിന് നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്നും നമ്മൾ കാണുന്നതാണ്. നമ്മൾ വീഡിയോയിലും നേരിട്ടും ഒക്കെ നമുക്ക് അനുഭവമുള്ളതുമാണ്. എന്നാൽ ഏറിയാൽ ഒരു 350 മീറ്റർ മാത്രം നീളമുള്ള ഒരു വിമാനവാഹിനിയുടെ ഡെക്കിൽ നിന്ന് എങ്ങനെയാണ് ഈ വിമാനങ്ങൾ പറന്നുയരുകയും ലാൻഡ് ചെയ്യുകയും ചെയ്യുക? ഇത് ഒരു വലിയ അത്ഭുതമല്ലേ? നമുക്കതൊന്ന് നോക്കാം. ആദ്യം നമുക്ക് വിമാനം എങ്ങനെയാണ് ഇത് ലാൻഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. ടേക്ക് ഓഫ് കുറച്ചുകൂടി സങ്കീർണമാണ്. ഈ പറഞ്ഞതുപോലെ വിമാനം റൺവേ തൊട്ട് കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു 1/2 കിലോമീറ്റർ മുതൽ 1 കിലോമീറ്റർ വരെയെങ്കിലും റൺവേയിലൂടെ ഓടിയതിന് ശേഷം മാത്രമേ സാധാരണഗതിയിൽ ഒരു വിമാനത്തിന് നിൽക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഇതൊരു 300 മീറ്ററിനുള്ളിൽ നിന്നേ പറ്റൂ. എങ്ങനെ? അവിടെ ടെയിൽ ഹുക്ക് മെത്തേഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളാണത്. ആ വാക്കിൽ തന്നെ അതുണ്ട്. വിമാനത്തിന്റെ വാലറ്റത്ത് നിന്നും ഒരു ലിവറിൽ ഘടിപ്പിച്ച ഒരു ഹുക്ക് താഴേക്ക് ചരിഞ്ഞു വരും. കപ്പലിലെ റൺവേയിൽ കുറുകെ കുറെ റോപ്പുകൾ, ഇരുമ്പ് റോപ്പുകൾ, കയറുകൾ വലിച്ചു കെട്ടിയിട്ടുണ്ടാകും. ആ കയറുകളിൽ ഒന്നിൽ ഈ ഹുക്കിനെ കുടുക്കുക എന്നുള്ളതാണ് പൈലറ്റിന്റെ സ്കില്ല്. അങ്ങനെ ആ ഒരു റോപ്പിൽ അതിന്റെ ഹുക്ക് കുടുങ്ങിക്കഴിഞ്ഞാൽ ഈ വിമാനത്തിനെ ആ റോപ്പ് വലിച്ച് അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിമാനത്തിന്റെ സ്പീഡ് അറസ്റ്ററുകളും ഈ റോപ്പുകളും ഉപയോഗിച്ചുകൊണ്ട് ഈ വിമാനത്തിനെ നൊടിയിടയിൽ അവിടെ നിർത്തുകയാണ്. ഏതാണ്ട് 1 കിലോമീറ്ററോളം ഓടി 0-ൽ എത്തേണ്ട മണിക്കൂറിൽ 250 കിലോമീറ്ററോളം വേഗതയിൽ ഇറങ്ങുന്ന വിമാനം 2-3 സെക്കൻഡിനുള്ളിൽ ഏതാനും മീറ്ററുകൾ മാത്രം ഓടി അവിടെ ആ റോപ്പ് അതിനെ പിടിച്ചു നിർത്തും. ഇങ്ങനെയാണ് ഒരു വിമാനവാഹിനിയിൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നത്. 4 റോപ്പുകളെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. അതിൽ ഏതെങ്കിലും ഒരു റോപ്പിലെങ്കിലും ഈ ഹുക്ക് കുടുങ്ങുക തന്നെ ചെയ്യും. കൃത്യമായി 1-മത്തെയോ 2-മത്തെയോ റോപ്പിൽ കുടുക്കുക എന്നുള്ളതാണ് ഒരു പൈലറ്റിന്റെ സ്കിൽ എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കണം. ഈ വിമാനവാഹിനിയുടെ റൺവേ എന്ന് പറയുന്നത് ഒരു സാധാരണ കരയിലെ റൺവേ പോലെ സ്റ്റേബിളായി നിൽക്കുന്നതല്ല. അത് തിരമാലകളിൽ ആടുകയും കുലുങ്ങുകയും ഒക്കെ ചെയ്യുന്നവയാണ്. അങ്ങനെ ആടി ഉലയുന്ന ഒരു റൺവേയിലേക്ക് കൃത്യമായ ഒരു റോപ്പിൽ അതിൻ്റെ ഹുക്കിനെ കൊണ്ട് കൊളുത്തുക എന്ന് പറയുന്നത് അസാമാന്യ സ്കില്ല് വേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാരെ മാത്രമേ ഈ നേവൽ ഏവിയേഷനിൽ ഉപയോഗിക്കാറുള്ളൂ. അതിൻ്റെ പ്രധാന കാരണം ഈ ലാൻഡിങ്ങിലെ ഈ കൃത്യത അവിടെ ആവശ്യമാണ്.
ഇനി ടേക്ക് ഓഫ് എങ്ങനെയാണ്? നമുക്കറിയാം എങ്ങനെയാണ് ഒരു വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നത്. അത് 0-ൽ നിന്ന് ഓടിത്തുടങ്ങി മണിക്കൂറിൽ 250-300 കിലോമീറ്റർ വേഗത എത്തിക്കഴിയുമ്പോഴാണ് അതിൻ്റെ ചിറകുകളിൽ ഇത് പറന്നുയരാൻ ആവശ്യമായ ലിഫ്റ്റ് ലഭിക്കുക. ആ ചിറകിൻ്റെ താഴെ പ്രഷർ കൂടുകയും മുകളിൽ പ്രഷർ കുറയുകയും ചെയ്ത് വിമാനത്തിനെ ഉയർത്താൻ ആവശ്യമായ ആ ബലം അതിൽ അനുഭവപ്പെട്ട് തുടങ്ങുമ്പോഴാണ് അതിൻ്റെ ടെയിൽ ഫ്ലിപ്പുകളൊക്കെ ഉയർത്തി അത് കൺട്രോൾ ചെയ്ത് വിമാനത്തിനെ പൈലറ്റ് ഉയർത്തുക. എന്നാൽ അത് ലഭിക്കണമെങ്കിൽ, ആ ലിഫ്റ്റ് ലഭിക്കണമെങ്കിൽ വിമാനത്തിന് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ 300 കിലോമീറ്ററോളം വേഗത കൈവരിക്കേണ്ടതുണ്ട്. ആ വേഗത സാധാരണഗതിയിൽ കൈവരിക്കണമെങ്കിൽ റൺവേയിലൂടെ ഒരു 1.5 കിലോമീറ്ററെങ്കിലും ഓടുകയും വേണം. എന്നാൽ വിമാനവാഹിനിയിൽ ആ ആഡംബരമൊന്നുമില്ല. ഏറിയാൽ 300 മീറ്റർ. ആ 300 മീറ്ററിനുള്ളിൽ ഈ ലിഫ്റ്റ് ലഭിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനം. ലോകം മുഴുവൻ, ഭാരതത്തിൻ്റെ അടക്കം ഏറ്റവും കൂടുതൽ ഉള്ള വിമാനവാഹിനികളിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക് സ്റ്റോബാർ എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ്. ഷോർട്ട് ടേക്ക് ഓഫ് ബട്ട് അറസ്റ്റഡ് റിക്കവറി എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. അത് വളരെ ലളിതമാണ്. നാം സർക്കസിലൊക്കെ ജീപ്പ് ജമ്പിങ്ങും ബൈക്ക് ജമ്പിങ്ങും ഒക്കെ കണ്ടിട്ടില്ലേ? എങ്ങനെയാണ്? ഒരു ചരിഞ്ഞ പ്രതലത്തിലൂടെ അതിവേഗതയിൽ ഓടി വരുന്ന ഒരു ജീപ്പ് വായുവിലൂടെ ജമ്പ് ചെയ്ത് മറ്റേ സ്ലോപ്പിൽ ചെന്ന് വീഴും. അവിടെ ചെന്ന് ലാൻഡ് ചെയ്യും. അവിടെ ഡ്രൈവറുടെ സ്കില്ല് വളരെ പ്രധാനമാണ്. അതേ ടെക്നിക്ക് തന്നെയാണ് ഈ സ്റ്റോബാർ വിമാനവാഹിനികളിൽ ഉള്ളത്. എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡെക്ക് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് മുൻവശം ചരിഞ്ഞാണ് പോവുക. അങ്ങനെ ആ ചെരിവിലൂടെ അതിവേഗം കുതിച്ചു വരുന്ന ഒരു വിമാനം ആ ചെരിവിലൂടെ പോകുമ്പോൾ അത് ഒരു ജീപ്പ് ജമ്പ് ചെയ്യുന്നത് പോലെ വായുവിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ അതിനാവശ്യമായ ലിഫ്റ്റ് ലഭിക്കുകയും അത് പറന്നുയരുകയും ചെയ്യും. ഏറ്റവും ലളിതം. ഇതിൻ്റെ അകത്ത് ഒരു ടെക്നിക്കൽ കോംപ്ലിക്കേഷനുമില്ല. പൈലറ്റിൻ്റെ സ്കില്ലും ഒക്കെ തന്നെ ഇവിടെ പ്രധാനമായിട്ടുള്ളൂ. എന്നാൽ ഈ സ്റ്റോബാർ ടെക്നിക്കിന് അതിൻ്റേതായ ചില ഡ്രോബാക്സ് ഉണ്ട്, പോരായ്മകളുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ടെക്നിക്ക് ഉപയോഗിക്കുന്ന വിമാനവാഹിനികളിലെ വിമാനങ്ങൾക്ക് അവയുടെ പൂർണ്ണമായ ശേഷി ഉപയോഗിക്കാനാവില്ല. കാര്യം വിമാനത്തിൻ്റെ ഭാരം പരമാവധി കുറഞ്ഞിരിക്കുക എന്നുള്ളത് ഇവിടെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അതിൽ പൂർണ്ണമായ ഇന്ധനം നിറയ്ക്കാൻ കഴിയില്ല. ഇന്ധനം ഏകദേശം പകുതിയോളമേ നിറയ്ക്കാൻ കഴിയുകയുള്ളൂ. ഭാരം കുറയ്ക്കാൻ വേണ്ടിയാണ്. പകുതിയോളം ഇന്ധനം നിറയ്ക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? വിമാനത്തിൻ്റെ റേഞ്ച് കുറയും. റേഞ്ച് കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2000 കിലോമീറ്ററൊക്കെ ഒറ്റയടിക്ക് പറക്കാവുന്ന വിമാനത്തിന് 1000 കിലോമീറ്ററെ പറക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആക്രമിക്കേണ്ട ആ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഭാഗത്തിൻ്റെ തീരത്തോട്, ടാർഗറ്റിനോട് പരമാവധി അടുത്തായിരിക്കും കപ്പൽ നങ്കൂരമിടുക. അതായത് ശത്രുവിനോട് കൂടുതൽ അടുത്ത്, ശത്രുവിൻ്റെ ആക്രമണ റേഞ്ചിനോട് കൂടുതൽ അടുത്ത് വരുമ്പോൾ അത് കൂടുതൽ വൾണറബിൾ ആകും. അങ്ങനെ ഒരു പോരായ്മ ഈ സ്റ്റോബാർ ടെക്നിക്കിനുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വിമാനത്തിൻ്റെ ഭാരം കഴിയുന്നത്ര കുറവായിരിക്കണം. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായ ആയുധശേഷി അതിനെ ഉപയോഗിക്കാനാവില്ല. ഒരു വിമാനത്തിന് 5000 കിലോ ആയുധം വഹിക്കാൻ കഴിയുമെങ്കിലും ഈ സ്റ്റോബാർ ടെക്നിക്ക് ഉപയോഗിക്കുന്ന വിമാനവാഹിനികളിലെ വിമാനങ്ങൾക്ക് അതിൻ്റെ പകുതിയോ അതിൽ താഴെയോ ആയുധങ്ങളെ വഹിച്ചു കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കൂടുതൽ സോർട്ടീസ്, പറക്കലുകൾ നടത്തേണ്ടി വരും. അപ്പോൾ കൂടുതൽ ഇന്ധനം ചെലവാകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ഇങ്ങനെയുള്ള കുറേ അധികം പോരായ്മകൾ ഈ സ്റ്റോബാർ ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള വിമാനവാഹിനികൾക്കുണ്ട്. പക്ഷേ അത് വളരെ ലളിതമാണ്. ടെക്നിക്കൽ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങൾക്കും, അമേരിക്ക ഒഴിച്ചുള്ള എല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്ന വിമാനവാഹിനികളിലെ ടേക്ക് ഓഫ് ടെക്നിക്ക് എന്ന് പറയുന്നത് ഈ സ്റ്റോബാർ ആണ്. മറ്റൊരു ടെക്നിക്കാണ് കാറ്റപ്പുൾട്ട് മെത്തേഡ്. അതിന് കാറ്റോബാർ എന്ന് പറയും. കാറ്റപ്പുൾട്ട് അസിസ്റ്റഡ് ഷോർട്ട് ടേക്ക് ഓഫ് ബട്ട് അറസ്റ്റഡ് റിക്കവറി എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. കാറ്റപ്പുൾട്ട് എന്ന് പറഞ്ഞാൽ കവിണ അല്ലെങ്കിൽ തെറ്റാലി. എങ്ങനെയാണ് നമ്മൾ ഒരു തെറ്റാലി ഉപയോഗിച്ചുകൊണ്ട് ഒരു കല്ല് തൊടുക്കുന്നത്? ആ തെറ്റാലിയുടെ കല്ലിങ്ങനെ വലിച്ചു പിടിച്ച് കയ്യങ്ങ് വിടുമ്പോൾ അതിൻ്റെ ശക്തിയിൽ ഈ കല്ല് ദൂരേക്ക് തെറിച്ചു പോകും. അതേ ടെക്നിക്കാണ് കാറ്റോബാർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വിമാനവാഹിനികളിൽ നിന്ന് വിമാനം ലോഞ്ച് ചെയ്യുന്നത്. എങ്ങനെയെന്ന് വെച്ചാൽ അതിൽ ഒരു ലോഞ്ചിങ് ഹുക്കുണ്ട്. ആ വിമാനവാഹിനിയുടെ റൺവേയിലുടനീളം അതിൻ്റെ ഒത്ത നടുക്കുകൂടി ഒരു ചാലുണ്ടാകും. ആ ചാലിലൂടെ ആ ഹുക്ക് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുന്ന ഹുക്കായിരിക്കും ഉണ്ടാകുക. ലോഞ്ച് ചെയ്യുന്ന വിമാനത്തിൻ്റെ മുൻപിലത്തെ ലാൻഡിംഗ് ഗിയർ
ഈ ഹുക്കിനോട് ചേർത്ത് ഘടിപ്പിച്ചിരിക്കും. ആ ഹുക്ക് അതിവേഗത്തിൽ മുമ്പോട്ട് നീങ്ങി ഈ വിമാനത്തിനെ വായുവിലേക്ക് തെറിപ്പിച്ചു വിടുകയാണ് ചെയ്യുക. അപ്പോൾ വിമാനത്തിൻ്റെ എഞ്ചിൻ നൽകുന്ന ത്രസ്റ്റും ഈ ഹുക്ക് നൽകുന്ന ത്രസ്റ്റും ഇത് രണ്ടും കൂടി ചേർന്ന് ഈ ചെറിയ റൺവേയിൽ ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഈ വിമാനത്തിന് ആവശ്യമായ ലിഫ്റ്റ് ലഭിക്കാൻ വേണ്ട ആ പവർ കൊടുക്കും, ആ സ്പീഡ് അതിന് കൊടുക്കും. അങ്ങനെ വിമാനത്തിനെ എയ്ത് വിടുകയാണ്, തൊടുത്തു വിടുകയാണ് ചെയ്യുക. ഇതാണ് കാറ്റപ്പൾട്ട് മെത്തേഡ്. ഇതിനൊരു ഗുണമുണ്ട്. ഇതിന് സ്റ്റോബാർ മെത്തേഡിലെ ആ പ്രശ്നങ്ങളൊന്നുമില്ല. വിമാനത്തിന് അതിൻ്റെ പൂർണ്ണശേഷി ഉപയോഗിക്കാൻ കഴിയും, പൂർണ്ണമായും ഇന്ധനം നിറയ്ക്കാൻ കഴിയും, അതിൻ്റെ ആയുധവാഹക ശേഷി പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ തീരത്തോടടുത്ത്, ശത്രുവിൻ്റെ റേഞ്ചിനോടടുത്ത് ഈ വിമാനവാഹിനി നങ്കൂരമിടേണ്ട ആവശ്യമില്ല, സുരക്ഷിതമായ അകലം പാലിക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഈ കാറ്റപ്പൾട്ട് ടെക്നിക്കിനുണ്ട്. പക്ഷേ ഇത് വളരെ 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 സങ്കീർണമായ ഒരു ടെക്നോളജിയാണ്. എങ്ങനെയാണ് ഈ കാറ്റപ്പൾട്ട് ഈ പവർ അതിന് കൊടുക്കുന്നത്? അത് അതിമർദ്ദത്തിലുള്ള ഹൈ പ്രഷറിലുള്ള നീരാവി ഒരു പിസ്റ്റണിലേക്ക് പമ്പ് ചെയ്ത് കയറ്റി പെട്ടെന്ന് റിലീസ് ചെയ്തുകൊണ്ടാണ് ഈ മെത്തേഡ് പ്രവർത്തിക്കുന്നത്. ചില വീഡിയോകൾ കണ്ടിട്ടില്ലേ? നോക്കൂ, ആ വിമാനം ലോഞ്ച് ചെയ്യുമ്പോൾ ആ റൺവേയിലുടനീളം പുക ഉയരുന്നത് കാണാം. അത് പുകയല്ല, അതിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ആ നീരാവിയാണ് കാണുന്നത്. ഈ അതിമർദ്ദത്തിലുള്ള ഹൈ പ്രഷറിലുള്ള ഈ നീരാവി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അത് ഒരു ന്യൂക്ലിയർ റിയാക്ടറിൽ നിന്ന് മാത്രമേ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അതായത് കാറ്റപ്പൾട്ട് ടെക്നോളജി ഉപയോഗിക്കുന്ന വിമാനവാഹിനികളുടെ പ്രൊപ്പൽഷൻ എഞ്ചിൻ സംവിധാനം എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയർ റിയാക്ടർ ആയിരിക്കും. അവ ന്യൂക്ലിയർ വിമാനവാഹിനികളായിരിക്കും. പരമ്പരാഗത ഡീസൽ പ്രൊപ്പൽഷൻ ആയിരിക്കില്ല, ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ആയിരിക്കും. അങ്ങനെയുള്ള ന്യൂക്ലിയർ പ്രൊപ്പൽഷൻ ഉള്ള വിമാനവാഹിനികളിൽ മാത്രമേ ഇത്ര ഹൈ പ്രഷറിലുള്ള സ്റ്റീം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ആ ന്യൂക്ലിയർ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സാങ്കേതിക സങ്കീർണതകൾ വേറെയുണ്ട്. ഈ കാറ്റപ്പൾട്ട് എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ മറ്റൊരു ടെക്നോളജിയാണ്. അതിന് ഒരുപാട് ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ട്, മാൻ പവർ ആവശ്യമുണ്ട്, ഒരുപാട് സാങ്കേതിക സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കാറ്റപ്പൾട്ട് മെത്തേഡിൽ വർക്ക് ചെയ്യുന്ന വിമാനവാഹിനികളിലുണ്ട്. പക്ഷേ അതിന് ഇങ്ങനെയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇന്ന് ലോകത്തിൽ കാറ്റപ്പൾട്ട് മെത്തേഡിൽ, കാറ്റോബാർ മെത്തേഡിൽ വർക്ക് ചെയ്യുന്ന വിമാനവാഹിനികൾ അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. ഫ്രാൻസിന് ഒരു വിമാനവാഹിനി ഇപ്പോൾ അണ്ടർ കൺസ്ട്രക്ഷനിലാണ് എന്ന് കാണുന്നു. എന്നാൽ അമേരിക്കയുടെ ഏതാണ്ട് എല്ലാ വിമാനവാഹിനികളും ഈ കാറ്റപ്പൾട്ട് മെത്തേഡിൽ ഉപയോഗിക്കുന്ന ന്യൂക്ലിയർ വിമാനവാഹിനികളാണ്. അവ വമ്പൻ വിമാനവാഹിനികളാണ്, സൂപ്പർ കാരിയറുകളാണ്. അവയുടെയൊക്കെ ഡിസ്പ്ലേസ്മെൻറ്റ് വെയിറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 1,00,000 ടണ്ണിനടുത്ത് വരും. ഡിസ്പ്ലേസ്മെൻറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കപ്പൽ വെള്ളത്തിലേക്ക് താഴുമ്പോൾ അത് ഒഴിഞ്ഞു മാറുന്ന ആ വെള്ളത്തിൻ്റെ വെയിറ്റാണത്. ഏതാണ്ട് 100ഓളം വിമാനങ്ങളെ ഒരേ സമയം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അതിഭീമൻ സംവിധാനങ്ങളാണ് അമേരിക്കയുടെ നിമിറ്റ്സ് ക്ലാസ്സിൽപ്പെട്ട വമ്പൻ വിമാനവാഹിനികൾ അഥവാ സൂപ്പർ കാരിയറുകൾ. ഈ സൂപ്പർ കാരിയറുകൾ അമേരിക്കയ്ക്ക് മാത്രമേ ഉള്ളൂ. ഇനി മറ്റൊരു മെത്തേഡ് കൂടിയുണ്ട്. അതും കാറ്റപ്പൾട്ട് മെത്തേഡ് തന്നെയാണ്. അതിന് പറയുന്നത് ഇമാൽസ് എന്നാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് എയർക്രാഫ്റ്റ് ലോഞ്ച് സിസ്റ്റം എന്നാണ് പറയുന്നത്. കാറ്റോബാറിൽ ഈ കാറ്റപ്പൾട്ട് പ്രവർത്തിക്കുന്നത് സ്റ്റീം ഉപയോഗിച്ചാണെങ്കിൽ ഇമാൽസിൽ അത് പ്രവർത്തിക്കുന്നത് ഒരു ലീനിയർ ഇൻഡക്ഷൻ മോട്ടറിലൂടെയാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് ടെക്നോളജിയിലൂടെയാണ്. നാം നേരത്തെയുള്ള ഒരു വീഡിയോയിൽ മാഗ്ലെവ് ട്രെയിനുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. മാഗ്ലെവ് ട്രെയിനുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? തുടർച്ചയായ വൈദ്യുത കാന്തിക വികർഷണത്തിലൂടെ, റിപ്പൽഷനിലൂടെ ഉണ്ടാക്കുന്ന മൂവ്മെൻറ്റിലൂടെയാണ്, ആ ഒരു മെത്തേഡിലാണ് മാഗ്ലെവ് ട്രെയിനുകൾ തറയിൽ നിന്ന് ഉയരുന്നതും മുമ്പോട്ട് ഓടുന്നതും. ഒരു ഇൻഡക്ഷൻ മോട്ടർ എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. എങ്ങനെയാണ്? ഈ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ കാരണം അതിലെ ഒരേ പോൾസ്, അതിൻ്റെ അകത്തുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഒരേ പോളുകൾ അടുത്ത് വരുമ്പോൾ അവ തെറിച്ച് പോകും. അതിനെ ഒരു സർക്കുലർ മോഷനിലാക്കുമ്പോഴാണ് അവ ഇൻഡക്ഷൻ മോട്ടർ ആവുന്നത്. അങ്ങനെയുള്ളവയാണ് ഇൻഡക്ഷൻ മോട്ടറുകൾ എന്ന് പറയുന്നത്.
നമ്മുടെ ഫാന്, മിക്സി ഇതെല്ലാം ഇൻഡക്ഷൻ മോട്ടറുകളാണ്. എന്നാൽ ഈ വട്ടത്തിലുള്ള മൂവ്മെൻറ്റ് നേരെയാക്കി കഴിഞ്ഞാൽ അത് ലീനിയർ മോട്ടറായി മാറും, ലീനിയർ ഇൻഡക്ഷനായി മാറും. അങ്ങനെയുള്ള തുടർച്ചയായ മാഗ്നറ്റിക് റിപ്പൽഷനിലൂടെയാണ് ഈ ഇമാൽസ് മെത്തേഡിൽ ഈ കാറ്റപ്പൽറ്റ് പ്രവർത്തിക്കുന്നത്. ഇതും അതിസങ്കീർണമായ ഒരു പ്രക്രിയയാണ്. പക്ഷേ സ്റ്റീമിനെ അപേക്ഷിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷൻ കുറവാണ്, അത് ഓപ്പറേറ്റ് ചെയ്യാൻ എളുപ്പമാണ്, ടെക്നോളജി സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അമേരിക്കയുടെ ജെറാൾഡ് ഡാർഫോർഡ് എന്ന് പറഞ്ഞ ആ ഭീമൻ വിമാനവാഹിനിയിൽ മാത്രമേ ഈ ഇമാൽസ് ടെക്നോളജി ഉപയോഗിക്കുന്നുള്ളൂ. ഭാരതം അടുത്തതായി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിർമ്മിക്കാൻ പോകുന്ന INS വിശാലിൽ ഉപയോഗിക്കാൻ പോകുന്നത് ഇമാൽസ് ടെക്നോളജിയാണ് എന്ന് പലയിടത്തും പറഞ്ഞു കേൾക്കുന്നു, വായിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ലോകത്തിൽ പ്രവർത്തന നിരതമായിട്ടുള്ളത് ഏതാണ്ട് 20 വിമാനവാഹിനികളാണ്. അതിൽ 11 അമേരിക്കൻ നേവിയുടേതാണ്. ആ 11-ൽ 9 നിമിറ്റ്സ് ക്ലാസ്സിൽപ്പെട്ട അതിഭീമൻ സൂപ്പർ കാരിയറുകളാണ്. ഇവിടെ ഒരു സംശയം സ്വാഭാവികമായിട്ട് തോന്നും. എന്തുകൊണ്ടാണ് അമേരിക്കയ്ക്ക് മാത്രം ഇത്ര വലിയ സൂപ്പർ കാരിയറുകൾ ഉള്ളത്? വലിയ വൻശക്തികളായ അമേരിക്കയുടെ മുഖ്യശത്രുവായിരുന്ന സോവിയറ്റ് യൂണിയന് പോലും സൂപ്പർ കാരിയറുകൾ ഉണ്ടായിരുന്നില്ല. മറ്റൊരു രാജ്യത്തിലും സൂപ്പർ കാരിയറുകളില്ല. എന്തുകൊണ്ടാണ് സോവിയറ്റ് യൂണിയൻ സൂപ്പർ കാരിയറുകൾ ഉണ്ടാക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് വലിയ കടൽ തീരമുള്ള ഭാരതത്തിന് ഒരു സൂപ്പർ കാരിയർ ഇല്ലാത്തത്? ഓരോ രാജ്യവും അവരുടെ സുരക്ഷാ പരിഗണനകൾ എന്തൊക്കെയാണ്, പ്രയോറിറ്റികൾ എന്തൊക്കെയാണ് എന്ന് കണക്കാക്കിയാണ് അവർക്കാവശ്യമായ യുദ്ധോപകരണങ്ങളും യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും എല്ലാം ഉണ്ടാക്കുക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയ്ക്ക് കര അതിർത്തിയുള്ള രാജ്യങ്ങൾ 2 ഉള്ളൂ. അതൊന്ന് മെക്സിക്കോയും ഒന്ന് കാനഡയുമാണ്. ഇവ രണ്ടും അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നിരുപദ്രവികളായ 2 അയൽക്കാരാണ്. അതുകൊണ്ട് തന്നെ കര വഴി അമേരിക്കയ്ക്ക് യാതൊരു ഭീഷണിയുമില്ല. അമേരിക്കയുടെ പ്രധാന വെല്ലുവിളികൾ കിടക്കുന്നത് പഴയ സോവിയറ്റ് യൂണിയൻ, ഇപ്പോഴത്തെ റഷ്യ, ചൈന, ഇറാഖ്, ഇറാൻ, അങ്ങനെ അമേരിക്കയിൽ നിന്ന് 1000 കിലോമീറ്ററുകൾ ദൂരെ കിടക്കുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അവിടേക്ക് എത്തേണ്ടതുണ്ട്. അവിടേക്ക് എത്തണമെങ്കിൽ അവർക്ക് വേണ്ടത് ഈ വമ്പൻ സൂപ്പർ കാരിയറുകളാണ്, ന്യൂക്ലിയർ സൂപ്പർ കാരിയറുകളാണ്. ന്യൂക്ലിയർ കാരിയറുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇന്ധനം നിറയ്ക്കാൻ തീരത്തേക്ക് വരേണ്ടതില്ല. അത് നിർമ്മിക്കുമ്പോൾ തന്നെ അതിൻ്റെ ലൈഫ് ടൈമിന് ആവശ്യമായ 30-40 വർഷത്തേക്ക് ആവശ്യമായ ഇന്ധനം അതിൻ്റെ അകത്ത് ന്യൂക്ലിയർ ഇന്ധനം അതിൽ നിറച്ചിരിക്കും. ഭക്ഷണം നിറയ്ക്കാൻ അല്ലെങ്കിൽ അതേപോലെയുള്ള വല്ല റിപ്പയറിങ് അതിന് മാത്രം അതിന് തീരത്തേക്ക് വന്നാൽ മതി. അല്ലാതെ ഇന്ധനം നിറയ്ക്കാൻ തീരത്തേക്ക് വരേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ മാസങ്ങളോളം ഈ സൂപ്പർ കാരിയറുകൾക്ക് കടലിൽ ഒഴുകി നടക്കാൻ കഴിയും, അതിനെത്താൻ കഴിയും. അമേരിക്കയ്ക്ക് അങ്ങനെയുള്ളവ ആവശ്യമുണ്ട്. എന്നാൽ ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ പ്രധാനപ്പെട്ട സുരക്ഷാ വെല്ലുവിളികൾ എന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയുമാണ്. ഇവ രണ്ടും നമ്മുടെ അയൽ രാജ്യങ്ങളാണ്. കര അതിർത്തി 1000 കിലോമീറ്റർ കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സൂപ്പർ കാരിയറുകളുടെ ആവശ്യമില്ല. മാസങ്ങളോളം കടലിൽ കഴിയേണ്ട ആവശ്യവും വരുന്നില്ല. 2 തീരപ്രദേശങ്ങൾ മാത്രം നമുക്ക് സംരക്ഷിച്ചാൽ മതി. നമുക്ക് അന്താരാഷ്ട്ര സൈനിക താല്പര്യങ്ങളില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ ഏത് കോണിലും എത്തേണ്ട ആവശ്യവും നമുക്കില്ല. 2 ബംഗാൾ ഉൾക്കടലിലും അറേബ്യൻ സീയിലും 2 കാരിയറുകൾ സദാ സജ്ജമായി എപ്പോഴും പോർട്ടിൽ ഒരെണ്ണം, ഇങ്ങനെ 3 കാരിയറുകളുടെ ആവശ്യമേ നമുക്കുള്ളൂ. അതും പരമ്പരാഗത രീതിയിൽ പ്രവർത്തിക്കുന്ന കാരിയറുകൾ മാത്രം. അങ്ങനെയുള്ളപ്പോൾ 50,000-60,000 കോടിയൊക്കെ മുടക്കി നാം ഒരു സൂപ്പർ കാരിയറുകളെ കൊണ്ട് നടക്കേണ്ട ആവശ്യം നമുക്കില്ല. അതുകൊണ്ട് തന്നെ സൂപ്പർ കാരിയറുകളെ പറ്റി ഭാരതം ചിന്തിച്ചിട്ടുമില്ല. അതുപോലെ തന്നെയാണ് സോവിയറ്റ് യൂണിയനെ സംബന്ധിച്ചിടത്തോളവും അവ കര അതിർത്തി പങ്കിടുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിൽ പലതും അവർക്ക് സുരക്ഷാ ഭീഷണി ഉള്ളവയുമാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളത് അവരുടെ കരസേനയിലാണ്. എന്നാൽ അമേരിക്കയുടെ കരസേന എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയനെ പോലെയോ ചൈനയെ പോലെയോ എന്തിന് ഭാരതത്തിൻ്റെ അത്രയും പോലും അമേരിക്കയുടെ കരസേന ശക്തമല്ല. എന്നാൽ അമേരിക്കയുടെ വ്യോമസേനയും നാവികസേനയും അതിശക്തവുമാണ്. അതാണ് പറഞ്ഞത്, ഓരോ രാജ്യവും അവരുടെ
സുരക്ഷാ പരിഗണനകൾ അനുസരിച്ചാണ് അവരുടെ തന്ത്രങ്ങളും ആയുധങ്ങളും എല്ലാം തീരുമാനിക്കുക. വിമാനവാഹിനികളെ പറ്റിയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും